വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. യോഹന്നാൻ 14:6. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. ജെറമിയ 29:14. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. യോഹന്നാൻ 8:32. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. പുറപ്പാട് 15:26. തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ. റോമ 12:21. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. ലൂക്ക 19:50. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. മത്തായി 7:7. മക്കളോടെന്ന പോലെ ദൈവം നിങ്ങളോടും പെരുമാറുന്നു. എബ്രായർക്ക് ലേഖനം 12:7. വിവേകമുള്ള മകൻ പിതാവിന്റെ ഉപദേശങ്ങൾ കേൾക്കുന്നു. സുഭാഷിതങ്ങൾ 13:1. വിശ്വാസമുള്ള പ്രവർത്തന രോഗി സുഖപ്പെടുത്തി. യാക്കോബ് 5:15. അഹങ്കാരം നാശത്തിന്റെ മുന്നോടിയാണ്. സുഭാഷിതങ്ങൾ 16:18. ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുകയും. സങ്കീർത്തനം 31:24. അലസത തിന്മകൾ വളർത്തുന്നു. പ്രഭാഷകൻ 33:27. ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ ഭരിക്കട്ടെ. 1 കൊളോസ്യോസ് 3:15. അവസാനം രക്ഷ പ്രാപിക്കും. മാർക്കോസ് 13:13. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും. 1 കൊരിന്തോസ് 16:13. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടിയുണ്ട്. ഏശയ്യ 49:15. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഏശയ്യ 49:14. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഏശയ്യ 43:1. അവിടുന്ന് അവരോട് കോപത്തോടെ സംസാരിക്കും. സങ്കീർത്തനം 2:5. കർത്താവ് നീതിമാന്മാരുടെ മാർഗ്ഗം അറിയുന്നു. സങ്കീർത്തനം 1:6. നിങ്ങൾ ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കും. ഫിലിപ്പി 2:16. കർത്താവിൽ ആനന്ദിക്കുകയും. സങ്കീർത്തനം 33:1. മകനെ, നീ ജ്ഞാനിയാവുക, അങ്ങനെ എന്നെ സന്തോഷിപ്പിക്കുക. പ്രഭാഷകൻ 27:11. കർത്താവെ, അങ്ങാണ് എൻ്റെ രക്ഷാകവചവും മഹത്വവും. സങ്കീർത്തനം 3:3. കോപിച്ചുകൊള്ളുക, എന്നാൽ പാപം ചെയ്ത്. സങ്കീർത്തനം 4:4. കർത്താവെ, എന്നെ പ്രാർത്ഥന ചെയ്തുകൊള്ളണമേ. സങ്കീർത്തനം 5:1. കർത്താവെ, എൻ്റെ അസ്ഥികൾ ഒഴുകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. സങ്കീർത്തനം 6:2. കർത്താവെ, അങ്ങനെ ഞാൻ അഭയം തേടുന്നു. സങ്കീർത്തനം 7:1. പൂർണ്ണതയോടെ ഞാൻ കർത്താവിന് നന്ദി പറയും. സങ്കീർത്തനം 9:1. കർത്താവ് ജീവൻ എടുക്കുകയും കൊടുക്കുകയും ചെയ്യുന്നു. 1 സമൂഹം 2:6. അവസാനം വരെ സഹിച്ചു നിൽക്കാൻ രക്ഷ പ്രാപിക്കും. മാർക്കോസ് 13:13. സഹോദരനെ സ്നേഹിക്കുകയും പ്രകാശത്തിൽ വസിക്കുന്നു. യോഹന്നാൻ 2:10. കർത്താവിന് നന്ദി പറയുന്ന അവിടുന്ന് നല്ലവനാണ്. സങ്കീർത്തനം 107:1. വിജയം നൽകുന്നത് കർത്താവാണ്. സുഭാഷിതങ്ങൾ 21:31. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. സങ്കീർത്തനം 23:1. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി 1:1. കർത്താവാണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മൾ അവിടുത്തേതാണ്. സങ്കീർത്തനം 103. പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഏശയ്യ 49:15. അഭിലാഷങ്ങൾക്ക് അടിമപ്പെടുത്തിയ. പ്രഭാഷകൻ 6:1-2. നിങ്ങൾ ജീവന്റെ വചനത്തെ നിങ്ങൾ ദൈവത്തോട് രമ്യപ്പെടുവിൻ. 2 കൊരിന്തോസ് 5:20. പാപത്തിന്റെ വേദന മരണമാണ്. റോമ 6:23. ഉണർന്ന് പ്രക്ഷോഭിക്കുവിൻ. ഏശയ്യ 49:61. ബുദ്ധിമാന വിദ്യ സ്വർണ്ണാഭരണം പോലെയും വലതുകൈയിലെ വള പോലെയുമാണ്. പ്രഭാഷകൻ 21:21. തിന്മ പ്രവർത്തിക്കരുത്. പ്രഭാഷകൻ 7:1. ശക്തനോട് മത്സരിക്കരുത്, നീ അവൻ്റെ പിടിയിൽപ്പെടും. പ്രഭാഷകൻ 8:1. അഹങ്കാരിയോട് അടുക്കുന്ന അവനെ പോലെയാകും. പ്രഭാഷകൻ 13:1. വാക്കിൽ പിടിക്കാത്തവൻ അനുഗ്രഹീതൻ. പ്രഭാഷകൻ 14:1. ജ്ഞാനം താഴ്ന്നവനെ ഉയർത്തി പ്രഭുക്കന്മാരോട് അപ്പിരുത്തുന്ന. പ്രഭാഷകൻ 11:10. അന്വേഷിച്ചറിയാതെ കുറ്റം ആരോപിക്കരുത്. പ്രഭാഷകൻ 11:7. കേൾക്കുന്ന മുൻപ് മറുപടി പറയരുത്. പ്രഭാഷകൻ 11:8. മകനെ പല കാര്യങ്ങളും ഒന്നിച്ചിടപെടരുത്. പ്രഭാഷകൻ 11:10. ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി. പ്രഭാഷകൻ 21:11. കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവത്തിന് സമാനം. പ്രഭാഷകൻ 22:11.